ഹായ് ഫ്രണ്ട്സ്, ഗുഗൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മുട്ടച്ചോറാണ്. ചോറ് ഇത് സാധാ ചോറാട്ടോ, ചോറ് വേവിച്ചെടുത്തത്. നമുക്ക് വേണ്ടുന്നത് ചുമന്നുള്ളി, ഉണക്കമുളക്, 850 ഉണക്കമുളകുണ്ട്, പിന്നെ മുട്ട, ഒരു 5 മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ പപ്പടം. നമുക്ക് ഈ മുളകും ഉള്ളിയും കൂടിയിട്ടൊന്ന് ചതച്ചെടുക്കണം. ഉള്ളി മുളകൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചുവട് കട്ടിയുള്ളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നല്ലോണം ചൂടാകുമ്പോൾ നമുക്ക് ചതച്ച് വെച്ച ഉള്ളിയും മുളകും ഇട്ടുകൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ ഒരു 4 പേർക്ക് കഴിക്കാവുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. കൂടുതൽ ചോറൊക്കെ കൂടുതൽ വേണമെന്നുള്ളൊരു ഇതിലൊക്കെ അതനുസരിച്ചിട്ട് കൂടുതൽ എടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയും മുളകും നമ്മുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു 1/4 ടീസ്പൂണ്. ഇതിലേക്ക് മുട്ട ഒഴിച്ചെടുക്കാം. 5 മുട്ട എടുത്തത്. നല്ലോണം ചിക്കി വറുത്തെടുക്കാം. നമ്മുടെ മുട്ടയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇതിൽ ചോറിൽ ഉപ്പിടാതെ എടുക്കുന്ന കാരണം നമുക്ക് ഉപ്പ് കുറച്ചും കൂടെ ചേർക്കേണ്ട വരും. നമ്മുടെ മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം ഒന്ന് വറുത്തെടുക്കാം. പപ്പടമൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചോറിലേക്ക് പൊടിച്ചിടണം. ഇങ്ങനെ നമുക്ക് ഓരോ പപ്പടം ഇങ്ങനെ പൊടിച്ചിടാം. ഞാനൊരു 10 പപ്പടം ഇട്ടാ പൊടിച്ചിട്ടിരിക്കുന്നത്. പപ്പടം എത്ര ഇട്ടാലും ടേസ്റ്റ് കൂടുള്ളൂ. നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.